കഴിഞ്ഞ കുറേ മാസങ്ങളായി ഒന്നിനു പുറകെ ഒന്നായി വിവാദങ്ങളിൽ മുങ്ങിയിരിക്കുകയാണ് മലയാള സിനിമാ താരസംഘടനയായ അമ്മ. അഭിപ്രായ ഭിന്നതകളും ചേരിതിരിവുകളും സംഘടനാ ഭാരവാഹികളുടെ മൗനവുമെല്ലാം ഇതിനോടകം തന്നെ ചർച്ചയായിരിക്കുകയാണ്. നടി ആക്രമിക്കപ്പെട്ട സംഭവം മുതൽ നടൻ വിജയ് ബാബുവിന്റെ കേസ് വരെ എത്തി നിൽക്കുകയാണ് അമ്മയിലെ അഭിപ്രായ ഭിന്നതകൾ. നടിയെ ആക്രമിച്ച കേസിൽ കുറ്റാരോപിതനായ നടൻ ദിലീപിനെ സംഘടന പിന്തുണച്ചതും അതിനെ തുടർന്ന് ഏതാനും നടികൾ WCC എന്ന പുതിയ സംഘടന രൂപീകരിച്ചതും അത് നിരവധി ചർച്ചകൾക്ക് വഴിവെക്കുന്നതും നമ്മൾ കണ്ടതാണ്. നിരന്തരമുള്ള രാജിവെക്കലുകളും പുറത്താക്കലുകളും ഈ സംഘടനയിൽ പതിവായിരിക്കുകയാണ്. കുറ്റാരോപിതരായ പുരുഷന്മാരെ യാതൊരുവിധ അച്ചടക്ക നടപടികൾക്കും വിധേയരാക്കാതെ അതിജീവിതകളെ നിരന്തരം വേട്ടയാടുന്ന സമീപനമാണ് ഈ സംഘടന സ്വീകരിച്ചു പോകുന്നത്. യുവനടിയെ പീഡിപ്പിച്ചു എന്ന ആരോപണം നിലനിൽക്കുന്ന നടൻ വിജയ് ബാബുവിനെ സംരക്ഷിക്കുന്നു എന്ന കാരണത്താൽ അമ്മയിൽ പല അഭിപ്രായ ഭിന്നതകളും പൊട്ടിത്തെറികളും ഉടലെടുത്തിരിക്കുകയാണ്. വിജയ് ബാബുവിനെ വിദേശത്തേക്ക് കടക്കാൻ ചില ഭാരവാഹികൾ സഹായിച്ചു എന്നും ആക്ഷേപമുണ്ട്. പ്രസിഡന്റ് മോഹൻലാലിന്റെ മൗനവും സംഘടനയ്ക്കെതിരെ വരുന്ന വിമർശനങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. വിജയ് ബാബു 8ഓളം ക്ലബ്ബുകളിൽ അംഗമാണെന്നും അതിൽ നിന്നൊന്നും അയാളെ പുറത്താക്കിയിട്ടില്ലെന്നും അമ്മയും അതേപോലെയുള്ള ഒരു ക്ലബ്ബാണെന്നുമുള്ള ഇടവേള ബാബുവിന്റെ പരാമർശം നിരവധി വിമർശനങ്ങൾക്ക് വഴിവെച്ചു. അമ്മ ക്ലബ്ബല്ലെന്നും ചാരിറ്റബിൾ സൊസൈറ്റി ആയിട്ടാണ് രജിസ്റ്റർ ചെയ്തതെന്നും ഇടവേള ബാബു പരാമർശം പിൻവലിച്ച് മാപ്പ് പറയണമെന്നും ആവശ്യപ്പെട്ട് മുൻ ഭാരവാഹി കൂടിയായ KB ഗണേഷ് കുമാർ രംഗത്ത് വന്നിട്ടുണ്ട്. ഒരു സംഘടനയ്ക്ക് വേണ്ട ജനാധിപത്യ മര്യാദ പാലിക്കാതെ ഏതാനും ചിലരുടെ സ്വാർത്ഥ താല്പര്യങ്ങളും പുരുഷ മേധാവിത്വ സ്വഭാവവുമാണ് അമ്മ എന്ന സംഘടനയിൽ നിരന്തരം കണ്ടുവരുന്നത്. സംഘടനയുടെ നേതൃത്വം തെറ്റുതിരുത്തി മുന്നോട്ടു പോകുമെന്ന് നിഷ്കളങ്കരെ നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ?